ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാ വത്സരത്തിലെ ധനഹ കാലത്തിൻ്റെ 5-ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങളാണ് നമുക്ക് ധ്യാനത്തിനായിട്ട് സഭ നൽകുന്നത്. ഈ വചനഭാഗത്ത് യോഹന്നാൻ സുവിശേഷകൻ തൻ്റെ ശക്തമായ 2 പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഒന്ന് വെളിച്ചം, മറ്റൊന്ന് അന്ധകാരം. ഒന്ന് തിന്മ, മറ്റൊന്ന് നന്മ. നന്മയും വെളിച്ചവും, തിന്മയും അന്ധകാരവും, ഈ 2 വിഷയങ്ങൾ യോഹന്നാൻ്റെ ലിഖിതങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. ലിഖിതങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ സുവിശേഷം, ലേഖനങ്ങൾ, വെളിപാട്, ഇവയിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. പ്രധാനമായിട്ടും ഈ ശിക്ഷാവിധിയെക്കുറിച്ചും വെളിച്ചത്തെക്കുറിച്ചും അന്ധകാരത്തെക്കുറിച്ചുമൊക്കെ യോഹന്നാൻ അവതരിപ്പിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി അതിനോട് ചേർത്ത് ഈ വചനഭാഗത്ത് യോഹന്നാൻ പറയുന്നുണ്ട്. അത് ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, തൻ്റെ മക്കളോടുള്ള സ്നേഹം എത്രമാത്രം ആഴമുള്ളതാണ് എന്ന് യോഹന്നാൻ ഈ അധ്യായത്തിൽ 3-ാം അധ്യായത്തിൽ 16-ാം വാക്യത്തിൽ എടുത്തു പറയുന്നുണ്ട്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം പിതാവായ ദൈവം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു എന്ന് കർത്താവ് പറയുന്നു. സ്നേഹമുള്ളവരെ, ഈ പിതാവിൻ്റെ സ്നേഹവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ശിക്ഷയും രക്ഷയുമൊക്കെ നിലകൊള്ളുന്നത്. ഈ ഏകജാതനെ നൽകിയപ്പോൾ ആ ഏകജാതനെ വിശ്വസിക്കാത്തവർക്കൊക്കെ ശിക്ഷയും, അവൻ പ്രകാശമായി കടന്നു വന്നപ്പോൾ ആ പ്രകാശത്തെ സ്വീകരിക്കാത്തവർക്കൊക്കെ ശിക്ഷയും, ആ പ്രകാശത്തെ സ്വീകരിച്ചവർക്ക്, ആ പുത്രനായ മിശിഹായെ വിശ്വസിച്ചവർക്കൊക്കെ രക്ഷയും നിത്യജീവനും ലഭിക്കുമെന്ന് കർത്താവ് വളരെ എടുത്തു പറയുന്ന ആശയമാണ് ഈ വചനഭാഗത്ത് കാണുന്നത്. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പങ്കുവച്ചപ്പോൾ ആ സ്നേഹം അനുഭവിക്കുവാൻ മക്കൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു അന്ധകാരത്തിൻ്റെ അവസ്ഥയാണ്. സ്നേഹമുള്ളവരെ, ഈ വചനഭാഗം ഒരു ദിവസം മുഴുവനും പറയാൻ മാത്രമുള്ള വിശാലതയുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് അതിലെ മർമ്മം മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രായോഗിക തലത്തിലേക്ക് കടക്കുകയാണ്. ദൈവത്തിൻ്റെ ഈ സ്നേഹം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളിലാണ്. കുടുംബങ്ങളിൽ മാതാപിതാക്കന്മാർ മക്കൾക്ക് കൊടുക്കുന്ന സ്നേഹം, മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ സ്നേഹം പ്രകടിപ്പിക്കുവാൻ മടി കാണിക്കുന്നവരാണ് നമ്മൾ, അല്ലെങ്കിൽ മടിക്കുന്നവരോ അല്ലെങ്കിൽ അറിയാൻ പാടില്ലാത്ത അവസ്ഥയുള്ളവരോ. സ്നേഹം പ്രകടിപ്പിച്ചാൽ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകുമോ എന്നുള്ള ഒരു ചിന്ത അറിയാതെ തന്നെ ചിലരുടെ മനസ്സുകളിൽ കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെ എപ്പോഴും ശിക്ഷിക്കുന്നവരായിട്ടും ശാസിക്കുന്നവരായിട്ടും കുറ്റപ്പെടുത്തുന്നവരുമൊക്കെ ആയിട്ട് നമ്മൾ മാറുകയാണ്. ഇത് അവരുദ്ദേശിക്കുന്നത് മക്കൾ നല്ലവരാകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് പറയുന്നതെങ്കിലും മക്കൾക്ക് പലപ്പോഴും അത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ ആ സ്നേഹപ്രകടനം അത് മക്കൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് മാതാപിതാക്കൾ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മക്കൾ മനസ്സിലാക്കേണ്ടത് തങ്ങളെ മാതാപിതാക്കന്മാർ ശിക്ഷിക്കുകയോ ശാസിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ നാശത്തിന് വേണ്ടിയല്ല എന്ന് മക്കൾ മനസ്സിലാക്കുകയും അത് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു അറിവ്, വിവേകം, വിവേചനാശക്തി ഒക്കെ നിങ്ങൾക്കുണ്ടാകണം. ഈ ആധുനിക ലോകത്തിൽ കുഞ്ഞുങ്ങൾ പലപ്പോഴും ഇതുപോലെയുള്ള മാതാപിതാക്കന്മാരുടെ ശിക്ഷയോ ശാസനയോ ഒക്കെ കേൾക്കുമ്പോൾ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന താൽക്കാലികമായ സ്നേഹമാണ് വലുത് എന്ന് കരുതി അവരുടെ പിന്നാലെ പോവുകയും മാതാപിതാക്കന്മാരെ വെറുക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഏറി വരുന്നൊരു കാലഘട്ടമാണിത്. ധാരാളം കുടുംബങ്ങളെ എനിക്കറിയാം. മാതാപിതാക്കളിൽ നിന്നും ഇപ്രകാരം സ്നേഹം തേടി പുറത്തേക്ക് അകന്നുപോയ മക്കളെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കന്മാർ മക്കൾ അകന്നുപോയെന്നോർത്ത് നീറുന്ന മാതാപിതാക്കളെയും എനിക്കറിയാം. സ്നേഹമുള്ളവരെ, ഇവിടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു തിരിച്ചറിവ് ഇതാണ്: മാതാപിതാക്കൾ ഒരിക്കലും മക്കളെ വെറുക്കില്ല.
അവരുടെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാൻ അവർക്കൊരു പക്ഷേ അറിഞ്ഞുകൂടായിരിക്കും. ആ സ്നേഹം പ്രകടിപ്പിക്കുവാനായിട്ടാണ് മാതാപിതാക്കന്മാർ പരിശ്രമിക്കേണ്ടത്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം പിതാവായ ദൈവം ലോകത്തെ സ്നേഹിച്ചെങ്കിൽ ആ ഏകജാതനെ നൽകി സ്നേഹം പിതാവായ ദൈവം പ്രകടിപ്പിക്കുകയായിരുന്നു ലോകത്തിൻ്റെ മുമ്പിൽ. ഇതുപോലെ മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുമ്പോൾ അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുവാൻ അവർക്ക് കഴിയണം. ശിക്ഷിക്കാം, ശാസിക്കാം, തെറ്റുതിരുത്താം. അവർക്കത് മാനസികമായിട്ട് വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനുശേഷം അവരെ മാറോട് ചേർത്ത് ആശ്ലേഷിച്ച് ഒരു ഉമ്മ കൊടുത്ത് മക്കളെ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞ് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുമ്പോൾ ആ മക്കൾക്ക് മാതാപിതാക്കളുടെ സ്നേഹം തിരിച്ചറിയാൻ കഴിയും. പക്ഷെ പലപ്പോഴും ഇത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നോക്കുമ്പോൾ മാതാപിതാക്കന്മാരെപ്പോഴും തങ്ങളെ കുറ്റപ്പെടുന്നവർ മാത്രമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ തങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം കുറച്ചെങ്കിലും പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കണം. ആ പ്രകടനമില്ലാതെ പോകുന്നത് കൊണ്ടാണ് മക്കൾ നമ്മളിൽ നിന്നും അകന്നു പോകുന്നത്. പിതാവായ ദൈവം സ്നേഹം പ്രകടിപ്പിച്ചതുപോലെ നമ്മൾ മാതാപിതാക്കളായിരിക്കുന്ന ഓരോരുത്തരും മക്കളെ സ്നേഹിക്കുന്നവരാണെന്ന് തോന്നൽ മക്കൾക്കുണ്ടാകത്തക്ക രീതിയിലുള്ള സ്നേഹപ്രകടനങ്ങൾ നിങ്ങൾ ചെയ്യണം. അതാണ് അവരെ രക്ഷയിലേക്കും വെളിച്ചത്തിലേക്കും നയിക്കപ്പെടുവാൻ കാരണമായി തീരുന്നത്. എനിക്കറിയാം, ഒരു കുടുംബം, ഒരു അഡ്വക്കേറ്റാണ്, എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, അവർക്ക് 3 കുട്ടികളാണുള്ളത്. ഇളയ ആൺകുട്ടി ഒരു പെൺകുട്ടിയുമായിട്ടൊരു അഫെയർ ഉണ്ടായപ്പോൾ അവൻ നേരത്തെ തന്നെ അപ്പനോട് പറഞ്ഞു, എനിക്ക് ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു സ്നേഹബന്ധമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ മകൻ വന്ന് അപ്പനോട് ഇങ്ങനെ പറയാൻ കാരണമായി തീർന്നത്? അപ്പോൾ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ മക്കൾക്ക് 3 തരത്തിലുള്ള ബന്ധങ്ങൾ നിലനിർത്തുന്നുണ്ട്. 1 പിതാവ് എന്ന ബന്ധം, 2 ഒരു സുഹൃത്ത് എന്ന ബന്ധം, 3 ഒരു അഡ്വക്കേറ്റ് എന്ന ബന്ധം. ഈ 3 തരത്തിലും എൻ്റെ മക്കളോട് ഞാൻ ബന്ധപ്പെടുന്നുണ്ട്. ഒരു പിതാവിൻ്റെ വാത്സല്യവും സ്നേഹവും കരുതലും ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു സുഹൃത്തിനെ പോലെ ഞാൻ അവരോട് ഫ്രീ ആയിട്ട് ഇടപെടാറുണ്ട്. ഒരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്രകാരം പ്രവർത്തിക്കുന്നത് കൊണ്ട് എൻ്റെ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് വന്ന് തുറന്ന് പറയുവാനായിട്ട് സാധിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷെ നമ്മളിവരെ എല്ലാവർക്കും ഇതുപോലെ ഒന്നും സാധിച്ചെന്ന് വരികയില്ല. എന്നാലും മക്കളെ സ്നേഹിക്കുവാനായിട്ട് മാതാപിതാക്കന്മാർക്ക് കഴിയണം. ആ സ്നേഹം ഉള്ളിൽ കരുതിയാൽ പോലെ അത് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കണം. അതോടൊപ്പം മക്കൾ തങ്ങളുടെ മാതാപിതാക്കൾ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുകയും ആ മാതാപിതാക്കളോട് ഉള്ളു തുറന്ന് സംസാരിക്കുവാൻ സാധിക്കുകയും ചെയ്യുമ്പോഴാണ് കുടുംബങ്ങളിൽ ആ ഒരു പവിത്രത നിലനിർത്തുവാൻ സാധിക്കുക, ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കുക. അതാണ് പ്രകാശത്തിൻ്റെ വഴി. അതാണ് കുടുംബങ്ങൾ ഓരോന്നും പ്രകാശിതമായ ഗോപുരങ്ങളായി മാറുന്നത്. അതാണ് കുടുംബങ്ങളൊക്കെ തിന്മയിൽ നിന്നും അല്ലെങ്കിൽ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരുന്ന അവസ്ഥയുണ്ടാകുന്നത്. അത് ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് ധനഹാകാലം പ്രത്യക്ഷീകരണത്തിൻ്റെ കാലമാണല്ലോ. നമ്മുടെ ഓരോരുത്തരെയും ഹൃദയങ്ങൾ ഇതുപോലെ പ്രകാശിക്കുന്ന ഹൃദയങ്ങളായി മാറട്ടെ. ആ പ്രകാശിക്കുന്ന ഹൃദയങ്ങളായി മാറിക്കൊണ്ട് മറ്റുള്ളവർക്ക് പ്രകാശം പകർന്നു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മളിലുള്ള എല്ലാ അന്ധകാരവും അകന്നു പോകും. അത് വെളിച്ചമായ മിശിഹായുടെ സാന്നിധ്യത്തിൻ്റെ അടയാളമാകും. അപ്രകാരം നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾ പ്രകാശിതമാകുന്ന ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായി മാറട്ടെ. നമ്മുടെ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. പ്രകാശമായ മിശിഹ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.